ഇന്നലകൾ ഓർമ്മയിൽ ഒതുങ്ങുന്നു. ഇന്ന് നാളെ ഓർമ്മയാകും. അങ്ങനെ പുതിയ താളുകൾ പിറക്കുമ്പോൾ പഴയവ സ്മൃതി മണ്ഡപത്തിൽ ഒതുങ്ങിപ്പോകുന്നു. ചുറ്റും പൂരാഘോഷങ്ങളുടെ ആരവങ്ങൾ ഉയരുമ്പോൾ ഇവിടെ അംഗഭംഗം സംഭവിച്ച മൂർത്തികൾ നിശബ്ദതയുടെ നിർമാല്യമണിയുന്നു. സമൃദ്ധിയുടെ വസന്തം നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ ഓർമ്മയിൽ നിന്നു തന്നെ മറയാനൊരുങ്ങുന്ന പരിഭാവന ദൃശ്യങ്ങളിലൂടെ ഇതാ പ്രായശ്ചിത്തത്തിൻ്റെ കളപച്ചാർത്തണിഞ്ഞ ഒരു തീർത്ഥയാത്ര. അകത്താര് ചൊല്ലൂ മരവിച്ചെങ്കിലും ഉടലിൻ നാവുകൾ ഉഴറിച്ചോദിപ്പൂ. അകത്താര് ചൊല്ലൂ മരവിച്ചെങ്കിലും ഉടലിൻ നാവുകൾ ഉഴറിച്ചോദിപ്പൂ. ചുവടൊലിച്ചൊരു മഹാഗിരി കാന്തച്ചരടുകൾ പൊട്ടിപ്പൊഴിഞ്ഞ താരകം. ചുവടൊലിച്ചൊരു മഹാഗിരി കാന്തച്ചരടുകൾ പൊട്ടിപ്പൊഴിഞ്ഞ താരകം. തിരിയെരിഞ്ഞിട്ടും തെളിയാത്ത ദീപം മുഴുഭ്രാന്തൻ കാറ്റിൽ ഉലഞ്ഞൊട്ടും സഞ്ചി. സുഗന്ധ സൗവർണ കവചമിട്ടാലും കരളിൽ മുൾമുന നിണം ചോർത്തി ചോർത്തി ഇളതൻ പാഴ്നിഴൽ കഷണമായോരു വിമൂഢദേഹത്തിൻ വരണ്ട നാവുകൾ കതകിന്നു മുട്ടിക്കരഞ്ഞു ചോദിപ്പൂ. വിമൂഢദേഹത്തിൻ വരണ്ട നാവുകൾ കതകിന്നു മുട്ടിക്കരഞ്ഞു ചോദിപ്പൂ. അകത്താര് അമ്പലപ്പടിക്കകത്താര്. പുറത്താര് തേങ്ങൽ കണങ്ങളിറ്റി അങ്ങകത്തു നിന്നാരോ ഞരങ്ങിക്കേൾക്കുന്നു. പുറത്താര് തേങ്ങൽ കണങ്ങളിറ്റി അങ്ങകത്തു നിന്നാരോ ഞരങ്ങിക്കേൾക്കുന്നു. പൊളിഞ്ഞ പീഠത്തിൻ ചുവട്ടിൽ ഈർച്ചവാൾ മുനകളിൽ കട്ടിയിരുൾ തലകളിൽ പിടഞ്ഞും പിന്നെയുമർന്നു നീറിയും. പൊളിഞ്ഞ പീഠത്തിൻ ചുവട്ടിൽ ഈർച്ചവാൾ മുനകളിൽ കട്ടിയിരുൾ തലകളിൽ പിടഞ്ഞും പിന്നെയുമർന്നു നീറിയും. വിശപ്പിൻ കൈകളിൽ
വിലങ്ങുപേറിയും അണുവിനുള്ളിലും വിഷജ്വരം നീറി ഉയരും വായുവിനുയിരു ചോർത്തിയും ഉയരെ താഴെയും വശങ്ങളും കെട്ടിയടച്ച ശ്രീകോവിൽ ചുമരിനുള്ളിൽ നിന്ന് ഒരു ചിലന്തി തൻ വല പൊട്ടും പോലെ ഉറഞ്ഞ നോവിൻ്റെ ഹിമബാഷ്പം പോലെ ഒരു ചിലന്തി തൻ വല പൊട്ടും പോലെ ഉറഞ്ഞ നോവിൻ്റെ ഹിമബാഷ്പം പോലെ അകത്തെ ദേവത ഞരങ്ങിച്ചോദിപ്പൂ പുറത്താറ് അമ്പലപ്പുറത്തു നിൽപ്പതാ. തുറക്കുമോ വാതിൽ ഒരിക്കൽ മാത്രം ഈ എനിക്കു വേണ്ടി ഇന്നൊരിക്കലെങ്കിലും, ഈ എനിക്കു വേണ്ടി ഇന്നൊരിക്കലെങ്കിലും. തിളയ്ക്കുമൊച്ചയിൽ വിളിച്ചു കേഴുന്നുണ്ട് ഉടലിൻ നാവുകൾ വെളിയിലപ്പോഴും. തിളയ്ക്കുമൊച്ചയിൽ വിളിച്ചു കേഴുന്നുണ്ട് ഉടലിൻ നാവുകൾ വെളിയിലപ്പോഴും. അടിവാതിൽ താഴിട്ടടച്ചതാരാവോ, പടിവാതിൽ താഴിട്ടടച്ചതാരാവോ. അകത്തു നിന്നാമോ പുറത്തു നിന്നാമോ. ഇവിടെ പൂജയില്ല, പൂജാരിയില്ല, ഉത്സവങ്ങളുമില്ല. ഈ ക്ഷേത്രാങ്കണത്തിൽ ഇനി ഭക്തരുടെ കാൽപ്പാടുകൾ പതിയുമോ? ഈ ക്ഷേത്ര സമുച്ചയത്തിൽ ഇനി എപ്പോഴെങ്കിലും വിശ്വാസികളുടെ പാദസ്വരം കേൾക്കുമോ? പുതിയ പുതിയ ആരാധനാലയങ്ങൾ പണിതുയർത്താൻ മനുഷ്യൻ വാശി കാണിക്കുമ്പോൾ വൃദ്ധക്ഷേത്രങ്ങൾക്ക് പരിപാലകർ നഷ്ടപ്പെടുന്നു. പ്രതാപം നഷ്ടപ്പെട്ട രാജകുടുംബങ്ങളെപ്പോലെ കൊഴിഞ്ഞുപോയ കാലം ഈ ആലിലകൾക്ക് മധുരസ്മരണകൾ നൽകുന്നു. ശങ്കുലികൾ കേട്ട് നിർവൃതി അടയാനായി ഈ ചുറ്റുമതിൽ കാതോർത്തിരിക്കുന്നു. പുഴ കടന്നെത്തുന്ന കാറ്റിൽ ആശ്വാസത്തിൻ്റെ കണികയുണ്ടാവാം, സഹതാപത്തിൻ്റെ നേർത്ത തേങ്ങലുകളും ഉണ്ടാവാം. നവീന യുഗത്തിൽ നാം നിന്ദിക്കാൻ പഠിച്ചു, അത്യാഗ്രഹം ശീലമാക്കി. പുതിയ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടിയുള്ള അന്വേഷണ യാത്രയിൽ നാം തിരിഞ്ഞു നോക്കാൻ മറന്നു, നമ്മെ തന്നെ മറന്നു. ആരാധനാമൂർത്തികൾ നമുക്ക് മാപ്പ് തരുമോ? മാനവരാശിയുടെ മേൽ പ്രപഞ്ചശക്തിയുടെ ശാപവചനങ്ങളേൽക്കാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം.